Hi friends, എല്ലാവർക്കും Liji Vlogs ന്റെ ഈ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഇന്നത്തെ ഞങ്ങളുടെ കൊച്ചു വിശേഷങ്ങളൊക്കെയാണ്. അപ്പോൾ ഇന്നത്തെ എല്ലാ വിശേഷങ്ങളായിട്ട് നമുക്ക് വീഡിയോ കാണാം. ഇന്നത്തെ ഞങ്ങളുടെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് ഞങ്ങൾക്ക് ഇതാ കുറേ ദിവസങ്ങൾക്ക് ശേഷം നല്ലൊരു അടിപൊളി മഴ കിട്ടുകയാണ്. ഇത്രയും ദിവസം സഹിക്കാൻ പറ്റാത്ത ചൂടായിരുന്നു. എല്ലാവരും ഈ ചൂട് കാരണം വളരെ ടെൻഷനിലായിരുന്നു. ഒന്നും ചെയ്യാൻ പറ്റാത്ത രീതിയിൽ അത്രയ്ക്ക് ചൂടായിരുന്നു. എന്തായാലും അതിൽ നിന്ന് ഒരു ചെറിയൊരു മോചനം കിട്ടിയെന്ന് വിചാരിക്കും. ഇന്നിതാ നല്ലൊരു മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ നിങ്ങളെ പുറത്ത് പോയി ജസ്റ്റ് ആ വ്യൂ ഒന്ന് കാണിച്ചു തരാം. മഴ പെയ്തുകൊണ്ടിരിക്കുന്നത് ഇവിടെ ജനലയുടെ അടുത്തായതുകൊണ്ട് മോസ്കിറ്റോയ്ക്ക് പിടിപ്പിച്ചേക്കുന്നതുകൊണ്ട് നിങ്ങൾ ക്ലിയറായി കാണുന്നുണ്ടാവില്ല. ഇന്ന് ഞാൻ സ്കൂളിൽ പോയില്ല. എനിക്ക് നല്ല ചെവി വേദനയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഞാൻ ലീവ് എടുത്ത് വീട്ടിലിരിക്കുകയാണ്. അപ്പോൾ ഈ നേരം വരെ ഞാൻ കിടക്കായിരുന്നു. ഇപ്പോൾ സമയം 12 മണിയായി. അപ്പോൾ ഒന്ന് എണീറ്റിന് ചിക്കൻക്കുള്ള ഫുഡ് ഉണ്ടാക്കാമെന്ന് വെച്ചു. അപ്പോൾ ചോറ് ഇതാ നമ്മുടെ ഇവിടെ കുക്കറിൽ അടുപ്പത്തായിട്ടുണ്ട്. പിന്നെ തോരൻ ഞാനിവിടെ വെച്ചിട്ടുണ്ട്. തോരൻ പയറുതോരനായിട്ടൊന്ന് വെച്ചിരിക്കുന്നത്. പയറുതോരൻ ഇതാ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. മുഴുവനായിട്ട് വെന്തിട്ടില്ല. ഇത്തിരി നേരമായിട്ടുള്ള ഞാൻ വെച്ചിട്ട്. ഇന്ന് ഉച്ചക്കലത്തേക്കുള്ള ഞങ്ങളുടെ ഐറ്റം എന്ന് പറയുന്നത് ചോറും പയറുതോരനും. പിന്നെ ഇതാ ഇവിടെ മീൻ കറി ഉണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങളുടെ ഉച്ചക്കലത്തേക്കുള്ള ഫുഡ് റെഡി ആയിട്ടുണ്ട്. മീൻ കറി, ചോറും പയറുതോരനൊക്കെ ആയിട്ട്. ഇന്ന് അവർ സ്കൂളിൽ നിന്ന് വന്ന് ചേട്ടനും അഞ്ജലിക്ക് സ്കൂളിൽ പോയേക്കാം. അവർ സ്കൂളിൽ പോയി വന്നിട്ട് വേണം എനിക്ക് ഹോസ്പിറ്റലിലേക്ക് പോകണമെങ്കിൽ ഡോക്ടറുടെ അടുത്തേക്ക്. ഇന്ന് ഡോക്ടറിനെ വിളിപ്പിച്ചിരിക്കുന്ന ദിവസമാണ്. അപ്പോൾ ചെവി വേദനയ്ക്ക് അങ്ങനെ വലിയ കുറവൊന്നും പറയാനില്ല. നല്ല ചെവി വേദന ഇനിയിപ്പോഴും നല്ല സ്ട്രോങ് ആയിട്ടുണ്ട്. എന്തായാലും ഡോക്ടറെ ഒന്ന് ഉച്ച കഴിഞ്ഞ് കാണാൻ പോകണം. ഇതാ നമുക്ക് തോരനൊന്ന് തുറന്ന് നോക്കാം. ഞാൻ തോരനിൽ തേങ്ങയൊക്കെ വെച്ചിട്ട് കുറച്ച് സമയമായി. ആ തോരനോട് നല്ലപോലെ റെഡി ആയിട്ടുണ്ട്. കുറച്ച് ടൈം ആയിരുന്നു ഞാൻ തേങ്ങയൊക്കെ ഇട്ട് വെച്ചിട്ട്. ഇപ്പോൾ നല്ലപോലെ കുക്കായിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് ഓഫാക്കാം. അഞ്ചുതാ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വരുന്നുണ്ട്. പെരുമഴയത്ത് നമുക്ക് കാണാൻ അഞ്ചുനെ കുടയൊക്കെ ആയിട്ട് ഇതാ വരുന്നു. മഴയത്ത് നനഞ്ഞ് ഇങ്ങനെ ഉണ്ടായിരുന്നു എല്ലാവരും ഇതാ പിള്ളേരൊക്കെ എത്തി. 12 മണിക്ക് അവരുടെ ക്ലാസ് കഴിയും. അപ്പോൾ ഇതാ മഴയത്ത് എല്ലാവരും എത്തിയിരിക്കുകയാണ് പിള്ളേരൊക്കെ. അപ്പോൾ ഇതാ മഴയത്ത് അങ്ങനെ ഇതാ വന്ന് കയറുന്നു. കുറേ ദിവസങ്ങൾക്ക് ശേഷം ഇന്നത്തെ മഴ. എങ്ങനെ ഉണ്ടായിരുന്നു മഴയത്തുള്ള വരവ്? മഴയത്ത് വരാൻ ഇഷ്ടമാണോ? അവർക്ക് ഇന്ന് സാറ്റർഡേ ഉള്ളവരുടെ യൂണിഫോമാണത്. വൈറ്റ് സ്കേർട്ടും പിന്നെ സ്കൂളിൽ 4 ഹൗസസ് ഉണ്ട്. യെല്ലോ, ഗ്രീൻ, റെഡ്, ബ്ലൂ. അപ്പോൾ 5 റെഡിലാണ്. അപ്പോൾ ഇതാ റെഡ് ഷർട്ട്. പിന്നെ മുടിയുമേക്കായാലും വൈറ്റ് റിബണാണ് അവർക്ക് വേണ്ടത്. അതുപോലെ വൈറ്റ് ഷൂസ്, വൈറ്റ് സോക്സ്, ഇതൊക്കെയാണ് സാറ്റർഡേയിലത്തെ യൂണിഫോം. അപ്പോൾ ഇതാ ഞങ്ങൾ ഡോക്ടറെ കാണാനായിട്ട് പോവാണ്. ഇന്ന് ഡോക്ടർ വിളിപ്പിച്ചിരിക്കുന്ന ദിവസമാണ്. ചെവി വേദന കുറഞ്ഞിട്ടൊന്നുമില്ല. നല്ല ചെവി വേദനയുണ്ട്. മരുന്നൊക്കെ കഴിച്ചായിരുന്നു. അതുപോലെ ഡ്രോപ്പ് ഒഴിക്കാനൊക്കെ തന്നായിരുന്നു. അതൊക്കെ ചെയ്തെങ്കിലും കുറഞ്ഞിട്ടില്ല. ഗുളിക കഴിക്കുമ്പോൾ കുറച്ച് നേരത്തേക്ക്, മരുന്നൊക്കെ കഴിക്കുമ്പോൾ കുറച്ച് നേരത്തേക്ക് കുറവ് തോന്നും വേദന. വീണ്ടും അതുപോലെ തന്നെ വേദന. അപ്പോൾ അതുകൊണ്ട് എന്തായാലും ഇന്ന് കാണാൻ വിളിപ്പിച്ചേക്കുന്ന ദിവസമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനും ചേട്ടനും കൂടെ ഡോക്ടറുടെ അടുത്തേക്ക് പോകുന്ന വഴിക്ക് അഞ്ജുവിനെ ട്യൂഷന് കൊണ്ട് നാക്കുകയും വേണം. അപ്പോൾ ട്യൂഷൻ്റെ ടൈമും കൂടിയാണ്. ഇപ്പോൾ 3 to 4 ആണ് അഞ്ജുവിൻ്റെ ട്യൂഷൻ്റെ ടൈം. ഞങ്ങൾക്ക് ഡോക്ടറെ കാണേണ്ടതായാലും 3 o'clock-നാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങാണ്. നമ്മുടെ ഒത്തിരി ഫ്രണ്ട്സ് പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് പറഞ്ഞായിരുന്നു, റെസ്റ്റ് എടുക്കണമെന്ന് പറഞ്ഞായിരുന്നു. എല്ലാവരുടെയും കമൻസിന് ഒത്തിരി താങ്ക്സ്. ഇന്ന് ഞാൻ സ്കൂളിലൊന്നും പോയില്ല. ഇന്ന് ഞാൻ ലീവ് എടുത്ത് വീട്ടിൽ തന്നെ ഇരിക്കുകയായിരുന്നു. കാരണം നല്ല വേദനയായിരുന്നു. അപ്പോൾ എനിക്ക് ഒരു ദിവസം ഞാൻ വേദനയായിട്ട് പോയായിരുന്നു സ്കൂളിൽ. അപ്പോൾ കുട്ടികളോട് നമ്മൾ സംസാരിക്കുമ്പോൾ ഈ സൈഡൊക്കെ ഇങ്ങനെ മൊത്തം വേദനയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇന്നൊരു ദിവസം ലീവ് എടുക്കാമെന്ന് വെച്ചു. അങ്ങനെ ലീവ് എടുത്ത് റെസ്റ്റ് എടുത്ത് വീട്ടിലിരിക്കുകയായിരുന്നു. എങ്കിലും കുറവൊന്നുമില്ല കാര്യമായിട്ട്. അപ്പോൾ എന്തായാലും പോകണം. അപ്പോൾ നമുക്ക് പോകാം. അപ്പോൾ 5 മോള് ഗേറ്റൊക്കെ അടച്ച് വരുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് അഞ്ജുവിനെ ട്യൂഷനായിട്ട് കൊണ്ടുവന്നാക്കാം. അഞ്ജുദാ ഇപ്പോൾ ട്യൂഷനായിട്ട് പോവാണ്. ബൈ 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 ബൈ. ഇനി തിരിച്ചു വരുമ്പോൾ അഞ്ജുവിനെ പിക്കപ്പ് ചെയ്യണോടൊന്ന്.
ഇനിയിപ്പോൾ ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോകണം. 5 ട്യൂഷൻ സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇന്ന് ഞങ്ങൾക്ക് ഒരു കുറച്ച് മുമ്പ് വരെ നല്ല മഴയായിരുന്നു കേട്ടോ. ഞാൻ കാണിച്ചു തന്നില്ലായിരുന്നോ നിങ്ങളെ മഴ? നല്ല സൂപ്പർ മഴയായിരുന്നു. പക്ഷേ ഇപ്പോൾ കണ്ട അങ്ങനെ തോന്നു പോലില്ല മഴ ഉണ്ടായിരുന്നു തന്നെ. മഴയൊക്കെ മാറി, ആകാശമൊക്കെ വെളുത്തു, ചൂടൊക്കെ കുറഞ്ഞു കേട്ടോ. ഇന്നിപ്പോൾ വലിയ ചൂടൊന്നും പറയാനില്ല, കുറഞ്ഞു. ഇനിയും മഴ പെയ്യുമെന്ന് അറിയില്ല കേട്ടോ. ഒരു സൈഡിൽ കൂടെ മഴക്കാരൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും ചൂടിന് ഒരു ചെറിയൊരു ആശ്വാസം. ഇതാണ് കേട്ടോ ഞാൻ കാണാൻ വരുന്ന ഡോക്ടർ ഇരിക്കുന്ന ഹോസ്പിറ്റല്. ENT സ്പെഷ്യലിസ്റ്റിനെയാണ് കാണാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും ഇനി ഞങ്ങൾ ഉള്ളിലേക്ക് കടക്കട്ടെ. അപ്പോൾ ഇതാ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി ഡോക്ടറെ കണ്ട് ഇതാ പുറത്തേക്ക് ഇറങ്ങി ഞങ്ങൾ. ഡോക്ടറെ കണ്ട് തിരിച്ചിറങ്ങിയപ്പോഴേക്കും വീണ്ടും മഴയ്ക്ക് നല്ല കാറൊക്കെ കയറി വരുന്നുണ്ട്. മഴ പെയ്യാൻ പോകുന്നുണ്ടെന്ന് തോന്നുന്നു. ഇനി ഞങ്ങൾക്ക് 5 മോളെയും കൂടെ കൂട്ടിയിട്ട് വേണം വീട്ടിലേക്ക് പോകാൻ. മോളുടെ ട്യൂഷൻ 4 മണിക്ക് കഴിയുന്ന മോളെയും കൂടെ കൂട്ടിയിട്ട് വേണം വീട്ടിൽ പോകാൻ. നല്ല മഴക്കാറ് വരുന്നുണ്ടോ? ഇങ്ങോട്ടേക്ക് പോകുന്ന സമയത്ത് നല്ല ആകാശമൊക്കെ നല്ല തെളിഞ്ഞിരുന്നതായിരുന്നു. ഇപ്പോൾ വീണ്ടും മഴ പെയ്യാൻ സാധ്യതയുണ്ട്. മഴ പെയ്തോട്ടെ ഞങ്ങൾക്ക് സന്തോഷമുള്ളൂ. കാരണം അത്രയും ചൂടായിരുന്നു ഈ ഒരു കഴിഞ്ഞ ആഴ്ചയിൽ. ഡോക്ടറെ കണ്ടു. ഡോക്ടർ പെയിൻ കില്ലർ മാറ്റി തന്നിട്ടുണ്ട്. അതുകൊണ്ട് വേദന മുഴുവൻ നല്ലപോലെ കുറവില്ല എന്ന് കണ്ടപ്പോൾ അത് മാറ്റി വേറെ ഗുളിക തന്നിട്ടുണ്ട്. പിന്നെ ബാക്കിയെല്ലാം സെയിം കണ്ടിന്യൂ ചെയ്യാൻ പറഞ്ഞേക്കാണ്. പിന്നെ ഹ്യൂമിഡിറ്റി കാരണം കൊണ്ടാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ മഴയൊക്കെ പെയ്യുമ്പോൾ മഴയും ചൂടും ഒക്കെ കൂടെ ഒരു ഹ്യൂമിഡിറ്റി കൊണ്ടാണ് ഇപ്പം ഇങ്ങനെ വരുന്നത്. വേറെ കുഴപ്പമൊന്നുമില്ല, പേടിക്കാനൊന്നുമില്ല. അപ്പോൾ ചെവിയിൽ വെച്ചിരുന്ന പഞ്ഞി അത് മാറ്റി വീണ്ടും വേറെ പഞ്ഞി വെച്ച് അമ്മ മരുന്നൊക്കെ തേച്ച് വീണ്ടും കുത്തിയിറക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ ചെവി മൊത്തം അടഞ്ഞ പോലെ ഇരിക്കണേ. ഈ ചെവി വെച്ച് എനിക്ക് കേൾക്കാൻ പറ്റുള്ളൂ. വേറെ കുഴപ്പമൊന്നുമില്ല. വേദന എപ്പോഴും ഇല്ല കേട്ടോ. ഗുളിക കഴിച്ച് കഴിയുമ്പോൾ കുറേ നേരത്തേക്ക് ആശ്വാസമുണ്ട്. ഗുളികയുടെ പവർ കൊണ്ട് കഴിയുമ്പോൾ വീണ്ടും തുടങ്ങും. രാവിലെ വൈകുന്നേരം മാത്രമേ ഗുളികകളുള്ളൂ കഴിക്കാൻ. അപ്പോൾ അങ്ങനെയൊക്കെ പോകുന്നു. ഡോക്ടറുടെ അടുത്ത് പോയ വിശേഷങ്ങൾ. ഞങ്ങളിപ്പോൾ ഇതാ ഡോക്ടറൊക്കെ കണ്ട് തിരിച്ചു വരുന്ന വഴിക്ക് നമുക്കിങ്ങനെ മാങ്ങ റോഡിൻ്റെ 2 സൈഡിലും ഇഷ്ടം പോലെ വെച്ചേക്കുന്നത് കാണാം. അപ്പോൾ ചേട്ടൻ ആ മാങ്ങ വാങ്ങിക്കാനായിട്ട് പോണ്. മാങ്ങ തീറ്റിയാണ് ഇപ്പോഴത്തെ മെയിൻ ഫുഡ് ഞങ്ങളുടെ. അഞ്ജുവിൻ്റെ ഫേവറേറ്റ് ആണ്. എന്നും ചോദിക്കും പുറത്ത് പോയി വരുമ്പോൾ, അപ്പം ഇന്ന് മാങ്ങ വാങ്ങിച്ചോ. അപ്പോൾ അതുകൊണ്ട് ഇതാ വാങ്ങിക്കാൻ വേണ്ടി പോവാണ്. പിന്നെ നിങ്ങളോട് ഒരു കാര്യം പറയാനുള്ളത്, എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങളുടെ ഇവിടുത്തെ UP ലൈഫ്, ഞങ്ങളുടെ ഡെയിലി വിശേഷങ്ങൾ, ഇതൊക്കെയാണ് നിങ്ങളുടെ മുമ്പിലേക്ക് ഞങ്ങൾ വീഡിയോ ആയിട്ട് കൊണ്ടുവരുന്നത്. അല്ലാതെ ഒത്തിരി കണ്ടൻറ് അടങ്ങിയ വീഡിയോ ഒന്നും അല്ല ഞാൻ ഡെയിലി ഇടുന്നതെന്ന് എനിക്കറിയാം. എങ്കിലും നിങ്ങളെന്നെ ഒത്തിരി പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയാം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് എന്നെ ഒന്നുകൂടെ സപ്പോർട്ട് ചെയ്യാൻ എല്ലാവരും ശ്രമിക്കണം കേട്ടോ. കാരണം നമുക്കുള്ള സമയം വെച്ചാണ് നമ്മൾ ഈ വീഡിയോ പിടിക്കുന്നതും അതുപോലെ എഡിറ്റ് ചെയ്തിടുന്നതും എല്ലാം. ഡെയിലി ഞങ്ങൾ സ്കൂളിൽ പോകുന്നത് കൊണ്ട് തന്നെ ഞങ്ങൾക്ക് ടൈം വളരെ കുറച്ചേ കിട്ടുന്നുള്ളൂ. അപ്പോൾ ഈ ഉള്ള ടൈം വെച്ചാണ് ഞാനിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് വീഡിയോസ് ഇടുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്നും ഇനിയും സപ്പോർട്ട് ചെയ്യുമെന്നും പറഞ്ഞ് ഒത്തിരി കമൻറ്റ്സ് എനിക്ക് വന്നിരുന്നു. അതിലൊക്കെ സന്തോഷം. എല്ലാവരോടും ഒത്തിരി താങ്ക്സ്. ഇനിയും ഇതുപോലെ തന്നെ കണ്ടിന്യൂ ചെയ്യുമല്ലോ അല്ലേ? പിന്നെ ആൽവിൻ സുഖമായിരിക്കുന്നു. ആൽവിന് കുഴപ്പങ്ങളൊന്നുമില്ല. 1 മാസത്തെ ഇൻറ്റേൺഷിപ്പ് കഴിഞ്ഞു. ഇനി 1 മാസം കൂടി ഉണ്ട്. ഈ മാസം 31 വരെയുണ്ട്. അത് കഴിഞ്ഞിട്ടേ വരുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഹായ് ഉണ്ട് ആൽവിൻ്റെ. അപ്പോൾ അതാ ചേട്ടൻ മാങ്ങയൊക്കെ വാങ്ങിച്ച് എത്തിക്കഴിഞ്ഞു. എങ്ങനെയുണ്ട് മാങ്ങ? നല്ല മാങ്ങ കിട്ടിയോ? നല്ല മാങ്ങയാണത്. എത്ര രൂപ കിലോ? 1.5 കിലോ 100 രൂപ. ഓക്കെ. അപ്പോൾ മാങ്ങ കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ ഓർക്കുന്നുണ്ട് അവർ എന്തോരം വാങ്ങിച്ചു കൂട്ടണേ. മാങ്ങ ഇഷ്ടംപോലെ മേടിച്ചിട്ടുണ്ട് നമ്മളല്ലേ. ഞങ്ങൾ നാട്ടിൽ നിന്ന്
തിരിച്ച് ഇവിടേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഈ മാങ്ങയുടെ സീസൺ കഴിയുന്നവരെ എന്നും മുടങ്ങാതെ മാങ്ങ കഴിക്കും. ചോറ് ചിലപ്പോൾ കഴിച്ചില്ലെങ്കിലും മാങ്ങ വേണം. അത്രയും ഇഷ്ടമാണ് ഞങ്ങൾക്ക് കൊടുത്ത മാങ്ങ. നല്ല ടേസ്റ്റ് കേട്ടോ. ഡിഫറെൻറ്റ് ടേസ്റ്റിലുള്ള വെറൈറ്റീസ് ഓഫ് മാങ്ങ നമുക്കിവിടെ കിട്ടും. നല്ല മണ്ണുള്ള, നല്ല ടേസ്റ്റുള്ള, നല്ല ജ്യൂസുള്ള എല്ലാ ടൈപ്പ് മാങ്ങകളും നമുക്കിവിടെ ഇഷ്ടം പോലെ മാർക്കറ്റിൽ അവൈലബിളാണ്. മാങ്ങയുടെ സീസൺ കഴിഞ്ഞാൽ പിന്നെ കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് കിട്ടുന്ന സമയത്ത് വാങ്ങിച്ച് കഴിക്കുക. അതും ഇഷ്ടമുള്ള ഫ്രൂട്ട് ആയതുകൊണ്ട് വാങ്ങുന്നത് മാത്രം. ഇവിടെ ഇതാ ടേലയിൽ ഇങ്ങനെ മാങ്ങക്കാരിതാ ഇഷ്ടംപോലെ മാങ്ങയായിട്ട് വെച്ചിട്ടുണ്ട്. ഇവിടെ അതേ കണ്ടോ. അഞ്ചുതാ ട്യൂഷൻ കഴിഞ്ഞതാ വരുന്നു. ഇനി അഞ്ജലിയും കൂടെ കൂട്ടിയിട്ട് വേണം നമുക്ക് പോകാനായിട്ട്. അഞ്ചുതാ വന്നിട്ടുണ്ട് വണ്ടിയിലേക്ക്. അപ്പോൾ അഞ്ജലിയും കൂട്ടി ഞങ്ങളിതാ വീട്ടിലേക്ക് തിരിച്ചു പോവാണ്. ചേട്ടനിവിടെ ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫോൺ വെച്ചോ? ഓക്കെ. അഞ്ജു എങ്ങനെ ഉണ്ടായിരുന്നു ക്ലാസ്? നല്ലതായിരുന്നു അല്ലേ? ട്യൂഷനൊക്കെ പോയി അങ്ങനെ തിരിച്ചെത്തി. അപ്പൊ നമുക്ക് ഇനി വീട്ടിലേക്ക് തിരിച്ചു പോകാം. മാങ്ങയുടെ പുറത്താണ് കയറി ഇരിക്കുന്നത്. അവിടെ മാങ്ങയുടെ സൈഡില് പോകാം. ഒരു മഴ പെയ്തേപ്പിക്കുന്ന തന്നെ റോട്ടിലൊക്കെ കണ്ട ഇഷ്ടംപോലെ വെള്ളമായി. ഇവിടെ എങ്ങനെയാ 2 മഴ അടുപ്പിച്ച് പെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിറച്ച് വെള്ളമായി. അപ്പോൾ ഇതാ ഞങ്ങളങ്ങനെ ഹോസ്പിറ്റലിലൊക്കെ പോയി വന്നു. വീട്ടിലേക്ക് എത്തി. 5 മോളൊക്കെ കൂട്ടി. ഇന്നെന്താ മാങ്ങ വാങ്ങിച്ചിട്ടുണ്ട് ചേട്ടൻ. ഇവിടുത്തെ 2 പാക്കറ്റ് മാങ്ങ വാങ്ങിയിട്ടുണ്ട്. നല്ല അടിപൊളി മാങ്ങ കിട്ടിയിട്ടുണ്ട്. കളറൊക്കെ നോക്കട്ടെ. കളറ് ഉണ്ടോ? നല്ല യെല്ലോ കളറിലുള്ള മാങ്ങയാണെന്ന് കിട്ടിയേക്കണേ. നല്ല രസം കേട്ടോ അപ്പോഴത്തെ മാങ്ങ. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ ഇന്നത്തെ കൊച്ചു വിശേഷങ്ങൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളെല്ലാം നിങ്ങൾ കമൻസിലൂടെ അറിയിക്കാനും മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. വീണ്ടും നമുക്ക് നല്ലൊരു വീഡിയോയുമായി കാണാം. ബൈ ബൈ.